ഇവിടെ വന്നപ്പോൾ ജെയിംസ് ബോണ്ടിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. ഫ്രണ്ട് റോക്കറ്റൊക്കെ ഉണ്ട്. ബോണ്ട് ഇൻ മോഷൻ 007. ഡിഫൻഡർ. ഇത് ലാൻഡ് റോവറിൻ്റെ ആണ്. ഇതൊന്നുകൂടെ ഒന്ന് നേരെ നോക്കാം. ജെയിംസ് ബോണ്ടിൻ്റെ വണ്ടി 007. എൻ്റെ ഫ്രണ്ടിൽ ഇതും കൊള്ളാം. ബേസ്മെൻറ്റിൽ വരുമ്പോൾ ഇവിടെ ഇലക്ട്രിക് വണ്ടികളുടെ ഒരു ശേഖരണം തന്നെ ഉണ്ട്. പല ബ്രാൻഡുകളുടെ ഇലക്ട്രിക് വണ്ടികൾ. അപ്പോൾ അതിനകത്തോട്ട് കാണാനാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഓരോ കാറുകൾ നമുക്ക് കാണാം. പെട്ടെന്ന് കാണിച്ചും കൊടുവേ. എൻ്റെ പോലീസിനുള്ള മസ്താങ് ആണ് കണ്ടോ, GT NYPDക്കുള്ളത്. ഇതൊന്നും തുറന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട് NYPD. ഈ വണ്ടിയൊക്കെ ഇപ്പോഴും ഓടുന്നുണ്ടോ കേട്ടോ. ഇതെനിക്കൊന്ന് പഴയ വണ്ടിയാണ്, ഷെവർലയുടെ ഈ നീല. ഇത് പണ്ടത്തെ ഒരു പോലീസ് വണ്ടിയാണ്. ഇത് പണ്ടത്തെ ഒരു പോലീസ് വണ്ടിയാണ്. സിറ്റി ഓഫ് ന്യൂയോർക്ക്. പോലീസുകാർ ശരിക്കും അർമാദിച്ച വണ്ടികളിൽ ഒന്നാണ്. ഇലക്ട്രിക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കണ്ടോ, ഇലക്ട്രിക് ബസ്സാണ് കണ്ടോ. കണ്ടോ, ഇലക്ട്രിക് ബസ്സിൻ്റെ ഫ്രണ്ടാണ്. പണ്ടത്തെ ഒരു ബസ് അവിടെ കിടപ്പുണ്ട്. ഇലക്ട്രിക് ബസ്സാണ്, നീളമുള്ള ബസ്സാണ് കണ്ടോ. അത്ര നീളമുള്ള ബസ്സാണ് കണ്ടോ. അവിടെ ഒരു പണ്ടത്തെ ഒരു ബസ് കിടക്കുന്നുണ്ടോ. പണ്ടത്തെ ഒരു ബസ്സാണ്, കാണാൻ രസമുണ്ട്. ഇത് ഇവിടുത്തെ ഒരു സ്കൂൾ ബസ്സാണ്. ഇലക്ട്രിക് ബസ്സാണിത്. ഇലക്ട്രിക് പവേർഡ് ബസ്സാണിത്. സുബറുവിൻ്റെ ഒരു ഇലക്ട്രിക് വണ്ടിയാണ്. ഇതൊക്കെ സുബറുവിൻ്റെ ഒരു വണ്ടിയാണ്. ടെക്കോമ. ഇത് മസ്താങ്ങിൻ്റെ ഒരു ഇലക്ട്രിക് വണ്ടിയാണ് കേട്ടോ. ഒരു ചാർജിന് പ്ലഗ് ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി മസ്താങ്ങിൻ്റെ ആഡല്ല, അത് പവർ അതോറിറ്റിയുടെ ഒരു ആഡാണ്. ന്യൂയോർക്ക് പവർ അതോറിറ്റിയുടെ ഒരു ആഡാണത്. ഇത് EVയുടെ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ടെസ്റ്റ് ട്രാക്കാണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമ്മളവിടെ സൈനപ്പ് ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം. ക്യൂ നിന്നാൽ മതി, നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് വരുന്നതാണ്. BMWയുടെ ടെസ്റ്റ് ഡ്രൈവിന് പോയിട്ട് വരുന്ന വണ്ടിയാണ്. ഇവിടെ ലക്ഷറി കാറുകൾ റെൻ്റലിന്. ലാംബോർഗിനി റെൻ്റലിന് കൊടുക്കാനാണ് അവർ. ഇവിടെ GTR അപ്പുറത്ത് കിടക്കുന്നു. ഇവിടെ ഷെവർലയുടെ കോർവറ്റ് കിടക്കുന്നു. ഷെവർലയുടെ കോർവറ്റ്. കാണാൻ നല്ല ഡിസൈനൊക്കെയാണ് കേട്ടോ. 2 പേർക്ക് പോകാനൊക്കത്തുള്ളൂ. ഇത് ഏതാ ലാംബോർഗിനിയുടെ ആട്ടോ, പക്ഷെ അതവർ ക്ലോസ് ചെയ്ത് വെക്കുക. ലാംബോർഗിനി ഉറൂസോ 2023 ലാംബോർഗിനി ഉറൂസ് കവർ ചെയ്ത് വെക്കുക കേട്ടോ. മാസറാട്ടിയുടെ ഒരു വണ്ടി, മാസറാട്ടി. ഇതെല്ലാം സ്പോർട്സ് കാറാണ് കേട്ടോ.
മസറാട്ടി, ഇതുണ്ട് പോഷയുടെ ഒരു സ്പോർട്സ് കാറ്. ഇത് മാസ്ഡ RX-8, 2004 മാസ്ഡ RX-8 മസ്ഡയുടെ വണ്ടി. ഇതൊരു പഴയ വണ്ടിയുണ്ട്, ലാൻസിയ എന്ന് പറയുന്നൊരു പഴയ മോഡലാണ് കേട്ടോ. ഹെഡ്ലൈറ്റ് ഇങ്ങനെ ഉണ്ടോ, അതിൻ്റെ ഡോറൊക്കെ ഉണ്ട് ഹെഡ്ലൈറ്റിന്. ലാൻസിയ. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തുണ്ട് ഒരു ബെൻസ് കിടക്കുന്നു, പഴയ ഒരു ബെൻസ്. പഴയൊരു ബെൻസ് കിടക്കുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ലാംബോർഗിനി, ഒരു പഴയൊരു ലാംബോർഗിനി കിടക്കുന്നുണ്ട്. ടൊയോട്ടയുടെ ഒരു സ്പോർട്സ് കാറാണ്. ഇത് റേസോ അങ്ങനെ കണ്ട അതിൻ്റെ വേർഷൻ. ടൊയോട്ട. ഇതുണ്ട് ഫെറാറിയുടെ ഒരു വണ്ടിയാണ്. ഫെറാറിയുടെ ഒരു വണ്ടി അവരിങ്ങനെ നിർത്തിയേക്കുവാണ്. ഇത് ബാക്ക് വന്ന് നോക്കാമേ. ഫെറാറി. ഇത് ഏത് വണ്ടിയാണ്? ഇത് ഹോണ്ടയുടെ ഒരു വണ്ടിയാണ് കേട്ടോ. അതിന് സൈലൻസർ ഇരിക്കുന്നുണ്ടോ? ഫ്രണ്ട് സൈഡിൽ അവർ സൈലൻസർ വെച്ചേക്കുന്നത്. ഹോണ്ടയുടെ ഒരു സ്പോർട്സ് കാറാണ്. ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ടേക്കുന്നുണ്ടോ? വല്ലാത്തൊരു മേടാണ്, കുഴി പോലെ ആയിരിക്കും അതിനകത്തെ. ഇതാണ് എൻ്റെ അകവശം. ടൊയോട്ടയുടെ ഒരു വലിയൊരു ഓഫ് റോഡ് വണ്ടിയാണ്. ഓഫ് റോഡിനൊക്കെ പറ്റിയൊരു വണ്ടിയാണിത്. ഇപ്പോൾ 4Runner തന്നെ കേട്ടോ. 4Runner അത് ഓർഡർ ചെയ്ത് കൊണ്ടിരുന്ന വണ്ടിയാണ്, ടൊയോട്ട 4Runner. BMW പഴയൊരു കാർ കണ്ടോ? അതിൻ്റെ എൻജിനൊക്കെ ഓപ്പൺ ആണെന്ന് തോന്നുന്നു. BMW ഒരു പഴയൊരു കാറ്, സ്പോർട്സ് കാറാണ്. ഇതാണ് അതിൻ്റെ ഷേപ്പ്. പഴയ വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂട് തുറന്ന് വെച്ചേക്കുവാണ്. ഇത് ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. ഇതെല്ലാം ഹോണ്ടയുടെ ആണ്. ഈ വശത്തും ഉണ്ട് കേട്ടോ, നമ്മുടെ ടൊയോട്ടയുടെ ഒക്കെ പഴയ വണ്ടികളിരിക്കുന്നു. ഇത് ഏതിൻ്റെ ആണെന്ന് ലോഗോ അറിയാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ബോണറ്റ് തന്നെ ഇളക്കി മാറ്റിയേക്കും അവർ. ചിലപ്പോൾ ടൊയോട്ട ആയിരിക്കാം. ഇതൊക്കെ പഴയ വണ്ടികളാണ്. ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടോ? കണ്ടോ, ഈ വണ്ടിയെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ കയറി നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത് പഴയ കാറുകളുടെ ശേഖരമാണ് ഇവിടെ. ഇത്രയും കാറുകൾ ഇവിടെ നമ്മുടെ സുബറുവിൻ്റെ ഒരു വണ്ടി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്
ഇതും സുബറുവിൻ്റെ തന്നെ. ഇത് കാഡ്ലാക്കിൻ്റെ അമേരിക്കൻ വണ്ടിയാണ്. ഇത് GTR നമ്മൾ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു. ഇത് നിസാൻ്റെ ഒരു വണ്ടി. ഇത് നല്ല വണ്ടിയാണ്, അതുകൊണ്ട് കളറാണ്, പക്ഷേ ഇത് ഏത് വണ്ടിയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇതിൻ്റെ 2 കണ്ണ് തുറന്നിരിക്കുകയാണ്. ഇത് ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്. ഇതും ടൊയോട്ടയുടെ ഒരു വണ്ടി. അതിൻ്റെ ഹൂഡ് തുറന്ന് വെച്ചേക്കുകയാണ്. ഇതും ടൊയോട്ടയുടെ പണ്ടത്തെ വണ്ടികളാണ് കേട്ടോ ഇതൊക്കെ. ലോഡുണ്ട്. ഇതിലൂടെ വന്നപ്പോൾ പട്ടാളക്കാരുടെ വണ്ടിയും കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നിമിഷം നേരം കൊണ്ട് എനിക്കൊന്ന് പാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, പാർട്ടാക്കാൻ പറ്റും. ഇപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഹെവി ടയറാണ് കേട്ടോ, ഉണ്ട് വലിയ ടയറായതിന്. ഒരു പട്ടാളക്കാരൻ അവിടെ നിൽപ്പുണ്ട്. US ആർമിയുടെ പഴയ വണ്ടിയാണെന്ന് തോന്നുന്നു. മെയിൻ ഒരാൾക്ക് ഫ്രണ്ടില്ല, മെയിൻ ആൾ ഫ്രണ്ടിലായിരിക്കുന്നുണ്ട്. അവിടെ ബാക്കി 2 പേര്. കാല് പൊക്കി വെക്കുക എന്നുള്ളതാണ് അതിനകത്തെ കാര്യം. മേളിൽ നിന്നുണ്ട് 2 പേർക്ക് ഇരിക്കുക, സീറ്റിംഗ് ഉണ്ട്. ഇതാണ് എൻ്റെ ബാക്ക്. ഒരു ഹെവി ടയറാണ് ഇതിന് കൊടുത്തേക്കുന്നുണ്ട്. വലിയ ട്രക്കിനൊക്കെ വരുന്ന പോലത്തെ ടയറാണ് കൊടുത്തേക്കുന്നത്. ലാംബർഗിനിയുടെ ഒരു SUV ടൈപ്പ് ഇതാണ്. ലാംബർഗിനിയുടെ ഒരു SUV ടൈപ്പ് ഇലക്ട്രിക്കാണ്. അത് തൊട്ടി ഇപ്പുറത്ത് ഒരു ബെൻലിയുടെ ഒരു കാർ കിടക്കുന്നുണ്ട്. ബെൻലിയുടെ ഒരു SUV. അതും എനിക്ക് തോന്നുന്നു ഇലക്ട്രിക് ആയിരിക്കാം. അത് ഫുള്ള് പെയിൻറ്റഡ് ആണ്. ബെൻലിയുടെ ഒരു ഇപ്പുറത്തോട്ട് റോൾസ് റോയ്സ് കാണാൻ ഒരു ലുക്ക് തന്നെയാണ്. റോയ്സിൻ്റെ ടയർ എങ്ങനെ കറങ്ങിയാലും ഈ ലോഗോ ഒരിക്കലും കറങ്ങത്തില്ല എന്നാണ് ആ വണ്ടിയുടെ ഒരു സവിശേഷത. റോയ്സിൻ്റെ ബാക്കെല്ലാം നല്ല അടിപൊളിയാട്ടോ. നല്ല വണ്ടിയാണ്. ഇത് വോൾക്സ്വാഗൻ്റെ ബീറ്റിൽ എന്ന് പറയുന്ന വണ്ടിയാണ്. വോൾക്സ്വാഗൻ്റെ ബീറ്റിൽ പണ്ടത്തെ ഒരു വണ്ടിയാണ്. ഫുള്ള് സ്വർണ്ണക്കളറാണ്. നമുക്ക് BMW ഒന്ന് കയറുന്ന എക്സ്പീരിയൻസ് ചെയ്യാം. ഇത്ര ആൾക്കാരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർ ഇതുപോലൊരു സംഭവം തരും. ഇത് ഇട്ടേച്ച് വേണം നമ്മൾ ഈ ടെസ്റ്റ് ഡ്രൈവിന് പോകാൻ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വോക്സ്വാഗൻ്റെ ടെസ്റ്റ് ഡ്രൈവിന് കയറാം. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഷെവർലയുടെ ടെസ്റ്റ് ഡ്രൈവിന് കയറാം. ഷെവർലയുടെ ടെസ്റ്റ് ഡ്രൈവിന് ആൾക്കാർ കുറവാണ്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കിയയുടെ ടെസ്റ്റ് ഡ്രൈവിന് കയറാം. അതിൻ്റെ ഇപ്പുറത്ത് വന്നാൽ നമുക്ക് BMW ടെസ്റ്റ് ഡ്രൈവിന് കയറാം. ഇത്രയും പേര് ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ പോകുന്ന ഒരു ചുമന്ന വണ്ടിയിലാണ്, ബാക്കിലത്തെ വണ്ടിയിൽ. നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്.
ഏതെങ്കിലും ഒരു റൈഡ് നോക്കിയിട്ട് വരാം. Hello, how are Hi, you? good, how are you? Good, thank you. Welcome. Thank you. അദ്ദേഹമാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്ന ആൾ. BMW ഒരു ഇലക്ട്രിക് വേർഷനാണ്. So this is the acceleration part of the track. About halfway down, you have these cones that stick out from the rest, right there. Okay. That's the point where I will start to slow down, so you have an idea I'm not going to just keep going, all right? Okay. So I'm going to count us down from 3. So 3, 2, 1. Finish. Anyway, nice experience. Thank you. Yes, it was my pleasure. Thank you. അപ്പോൾ നമ്മളിതുവഴി എക്സിറ്റ് അടിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടല്ലോ ഇല്ലയോ? ഒത്തിരി ബ്രാൻഡ്സ് വന്നു, അതായത് ഒത്തിരി കമ്പനികളുണ്ടായിരുന്നു. ഏകദേശം നമുക്ക് കുറേ കവർ ചെയ്യാൻ പറ്റി കേട്ടോ. ഈ നമ്മളൊരു ഷോർട്ട് റിവ്യൂ ആണ് ഇട്ടേക്കുന്നത്, അതായത് ക്വിക്ക് റിവ്യൂ ആണ് ഇട്ടേക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു, അകത്തുനിന്ന് കയറാൻ പറ്റുന്ന വണ്ടികൾക്കെല്ലാം അകത്തുനിന്ന് കയറി കാണിച്ചു, അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇടാൻ പോയി കഴിഞ്ഞാൽ അത് ഒത്തിരി ലെന്തി ആയി പോകും. ഓരോ കാറ് തന്നെ നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് ഇടേണ്ടി വരും. നമ്മൾ അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെട്ടില്ല. അപ്പം ഈ കഴിഞ്ഞ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ കാണാം. വീണ്ടും കാണുന്നവരെ ബൈ.